ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുന്നു തൽസമയത്തിലേക്ക് ഈ കോവിഡ് 19ന്റെ മറവിൽ ഒരു ചാകര ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് വസ്തുത കോവിഡ് 19ന്റെ പുറവിൽ വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഈ കമ്പനിക്കും മറ്റ് നിക്ഷിപ്ത താൽപര്യക്കാർക്കും കഴിയുമായിരുന്നു കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ ഡാറ്റ സ്പ്രിംഗ്ലർ എന്ന ഈ അമേരിക്കൻ കമ്പനി വിറ്റ് കാശാക്കുമായിരുന്നു അതുപോലെ തന്നെ ഈ ഡാറ്റ അടുത്ത തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനെ പ്രയോജനപ്പെടുത്താൻ കഴിയത്തക്ക നിലയിൽ ദുരുപയോഗം ചെയ്യുമായിരുന്നു ഞങ്ങള് ഈ വസ്തുതകൾ ഉന്നയിച്ചില്ലായിരുന്നെങ്കിൽ ഇത് ആരും അറിയാൻ പോകുമായി ആരും അറിയുമായിരുന്നില്ല കാരണം അത്ര നിഗൂഢമായിട്ടാണ് സ്പ്രിംഗ്ലറുമായിട്ടുള്ള ഈ കരാറുകൾ ഉണ്ടാക്കിയത് മുഖ്യമന്ത്രിയുടെ വൈനേരങ്ങളിലെ പത്രസമ്മേളനങ്ങൾ ഒരിടത്ത് പോലും ഇത് മെൻഷൻ ചെയ്തിട്ടില്ല അതീവ രഹസ്യമായിട്ടാണ് ഈ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശേഖരിക്കുന്ന ഡാറ്റ മുഴുവൻ ഈ അമേരിക്കൻ കമ്പനിയുടെ കൈകളിലേക്ക് കൈമാറിയിരുന്നത് ഞങ്ങൾ ഈ വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് നോൺ ഡിസ്ക്ലോഷർ എഗ്രിമെന്റ് ഉണ്ടാകുന്നത് പർച്ചേസ് ഓർഡർ ഉണ്ടാകുന്നത് ഇതിന് രണ്ടിനും നീതീകരണം ഉണ്ടാക്കുവാൻ വേണ്ടി വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് കത്തുകൾ ഈ കമ്പനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് ഞങ്ങൾ ഈ വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നതിന് ശേഷമാണ് സീഡിറ്റ് രംഗപ്രവേശനം ചെയ്യുന്നത് അതുവരെ സീഡിറ്റ് ഐടി മിഷൻ എന്നിവയെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു ഞങ്ങൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് ഡാറ്റ ശേഖരിക്കുന്നത് സർക്കാരിന്റെ സ്ഥാപനമായ സീഡിറ്റിലേക്ക് മാറ്റിയത് എന്നതും നമ്മൾ ഓർക്കേണ്ട ഒരു വിഷയമാണ് പിന്നീടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഞങ്ങൾ നൽകിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടക്കാല വിധിയിൽ ഡാറ്റ സുരക്ഷിതത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായ നിർദ്ദേശങ്ങൾ കേരള ഗവൺമെന്റ് നൽകുകയും ചെയ്തത് നമ്മളിവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു വിധത്തിലുമുള്ള ചർച്ച ഒരു സമിതികളിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല ക്യാബിനറ്റ് ചർച്ച ചെയ്തില്ല ഇടതുമുന്നണി ചർച്ച ചെയ്തില്ല പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തില്ല ഒരു ഫയൽ പോലും ഉണ്ടായിരുന്നു ഞാൻ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് വരെ ഒരു ഫയൽ പോലും സർക്കാരിലില്ലായിരുന്നു ഒരു ഡിപ്പാർട്ട്മെന്റും അറിഞ്ഞില്ല ലോ ഡിപ്പാർട്ട്മെന്റിന്റെ വെറ്റിംഗ് ഉണ്ടായില്ല ഇതെല്ലാം രഹസ്യമായി നിഗൂഢമായി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇന്നലെ സമർപ്പിച്ച അഫിഡവിറ്റ് പറയുന്നു വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായിട്ടെല്ലാം ചർച്ച ചെയ്തു ഇന്ന് കോവിഡ് 19ന്റെ മറവിൽ ലോകത്തെമ്പാടും ഏകാധിപതികളായ ഭരണാധികാരികൾ പൗരാവകാശങ്ങളെ ധ്വംസിക്കുന്നു ജനാധിപത്യ അവകാശങ്ങളെ കുഴിച്ചുമൂടുന്നു അതിനെതിരായി ലോകത്തൊട്ടാകെ ഇന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന കാലമാണ് ലോകത്തെ എല്ലാ ഏകാധിപതികളും ഇതേ പാതയാണ് പിന്തുടരുന്നത് ഈ അടുത്ത സമയത്താണ് യു എൻ സെക്രട്ടറി ജനറൽ ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് തന്നെ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി അത് ലണ്ടനിലാണെങ്കിലും വാഷിങ്ടണിലാണെങ്കിലും പാരീസിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഏകാധിപതികൾ അവരുടെ സ്വച്ഛാധിപത്യ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അതിൻ്റെ ഒരു മികച്ച ഉദാഹരണമാണ് ഈ
കോവിഡ് 19ന്റെ മറവിൽ നടന്ന ഡാറ്റ കച്ചവടം ഇത് നേരത്തെ ഉള്ള സ്റ്റാൻഡും സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ എടുത്തിട്ടുള്ള സ്റ്റാൻഡും അതിനുശേഷം ഇന്ന് എന്ന അഫിഡവിറ്റ് കൊടുത്തത് വരെയുള്ള സംഭവങ്ങൾ പരിശോധിച്ചാൽ എത്ര കാര്യങ്ങളിലാണ് ഗവൺമെന്റ് പിന്നോക്കം പോയിട്ടുള്ളത് ഞാൻ അത് ഓരോന്നോരോന്നായി നിങ്ങളോട് പറയാം പലരും ചോദിക്കുന്നുണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടായത് കഴിഞ്ഞ തവണ കൊടുത്ത അഫിഡവിറ്റ് ഇത്തവണ കൊടുത്ത അഫിഡവിറ്റും പരിശോധിക്കണം അതുപോലെ തന്നെ ഈ ഏപ്രിൽ 10ാം തീയതി പ്രതിപക്ഷം ഈ പ്രശ്നം ഉന്നയിക്കുന്നത് മുതൽ ഇന്ന് വരെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ പരിശോധിക്കണം മാധ്യമങ്ങൾ പരിശോധിക്കണം ജനങ്ങൾ പരിശോധിക്കണം എട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് ഒന്ന് നേരത്തെ വ്യക്തിയുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് സ്പ്രിംഗ്ലറിന്റെ സെർവറിലാണെങ്കിൽ ഇപ്പോൾ അത് നൽകുന്നില്ല ഇപ്പോൾ അവർക്ക് ആ വിവര വ്യക്തി വിവരങ്ങൾ ശേഖരിക്കാനുള്ള അനുവാദമില്ല രണ്ട് പേഴ്സണൽ ഐഡന്റിഫൈഡ് ഇൻഫർമേഷൻ പിഐഐ നേരിട്ട് ഈ കമ്പനിയുടെ സെർവറിൽ കൊടുത്തിരുന്നത് ഇപ്പോൾ അനോണിമൈസ് ചെയ്ത ശേഷമാണ് സെർവറിലേക്ക് നൽകുന്നത് മൂന്ന് നേരത്തെ ഡാറ്റ വാങ്ങുന്ന ആളുകളിൽ നിന്ന് സമ്മതം വാങ്ങിയിരുന്നില്ല ഇപ്പോൾ കോടതി ഇടപെടലിന് ശേഷം സമ്മതം വാങ്ങിയ ശേഷമേ ഡാറ്റ കളക്ഷൻ നടത്തുകയുള്ളൂ എന്ന് സർക്കാർ പറയുന്നു നാല് ഡാറ്റ ഹോസ്റ്റ് ചെയ്യുന്നതിന് സ്പ്രിംഗ്ലറുടെ കൺട്രോൾ ഉള്ള ആമസോൺ ക്ലൗഡിലാണ് നേരത്തെ ഡാറ്റ കളക്ട് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ സീഡിറ്റിന്റെ ക്ലൗഡ് സെർവറിലാണ് ഡാറ്റ ഹോസ്റ്റ് ചെയ്യുന്നത് കാതലായ ഒരു മാറ്റമാണ് നാല് ഡാറ്റ ഹോസ്റ്റ് ചെയ്യുന്നത് ഈ കമ്പനിയുടെ കൺട്രോൾ ഉള്ള ആമസോൺ ക്ലൗഡിലാണ് നേരത്തെ ഡാറ്റ കളക്ട് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ സീഡിറ്റിന്റെ ക്ലൗഡ് സെർവറിലാണ് ഡാറ്റ ഹോസ്റ്റ് ചെയ്യുന്നത് അഞ്ച് നേരത്തെ ഡാറ്റ കൈകാര്യം ചെയ്യാനുള്ള ഡാറ്റ കോപ്പി ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലും അതൊക്കെ ചെയ്യുന്നതിനുള്ള അധികാരം മാസ്റ്റർ സർവീസ് എഗ്രിമെന്റ് വഴി സ്പ്രിംഗ്ലർക്കായിരുന്നെങ്കിൽ അത് ഇന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അഫിഡവിറ്റിൽ ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം ഈ കമ്പനിയെ ഒഴിവാക്കിയതായി വ്യക്തമായി സൂചിപ്പിക്കുന്നു ആറ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഈ ഡാറ്റയുടെ അനലിറ്റിക്സ് ആണ് നേരത്തെ ഈ അമേരിക്കൻ കമ്പനി ചെയ്തു വന്നിരുന്നു ഈ അനലിറ്റിക്സ് ഇപ്പോൾ ടെക്നോളജി ട്രാൻസ്ഫർ വഴി സീഡിറ്റ് ചെയ്യുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട മാറ്റമാണ് ഏഴ് ഡാറ്റ കോപ്പി ചെയ്യുക സ്റ്റോർ ചെയ്യുക എപ്പോഴാണിത് ഡീലിറ്റ് ചെയ്യുക ചെയ്യുന്നത് എന്നുള്ളത് ആ കോൺട്രാക്ട് തീർന്ന ശേഷം മാത്രമേ എങ്ങനെ ഡീലിറ്റ് ചെയ്യണമെന്ന് കൃത്യമായി മാസ്റ്റർ സർവീസ് എഗ്രിമെന്റിൽ പറയുന്നു എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയി ഡീലിറ്റ് ചെയ്യണമെന്നാണ് ആ വ്യത്യാസം മാസ്റ്റർ സർവീസ് എഗ്രിമെന്റിൽ ഉണ്ടായിരുന്നതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാണ് എട്ട് നേരത്തെ സ്പ്രിംഗ്ലറുടെ സ്റ്റാഫിന് നേരിട്ട് ഈ ഡാറ്റകളെല്ലാം ആക്സസ് ഉണ്ടായിരുന്നു കാരണം അനലിറ്റിക്സ് കൈകാര്യം ചെയ്യുന്നത് അവരായിരുന്നു ഇന്ന് സീഡിറ്റ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഡാറ്റകളുമായി ഒരു തരത്തിലുള്ള ആക്സസും ഇല്ലാതായി എന്ന് ഇന്നലത്തെ അഫിഡവിറ്റിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നു ഇതിൽ ഏറ്റവും ഈ എട്ട് കാര്യങ്ങളാണ് കാതലായ വ്യത്യാസം ഏപ്രിൽ 10ന് ശേഷം ഉണ്ടായിട്ടുള്ളത് അതാണ് ഇന്നലെ അഫിഡവിറ്റിനകത്ത് ഗവൺമെന്റിന്റെയായി ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ടത് ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്താണ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ജനങ്ങൾ ഓർക്കുന്നുണ്ടാകും ഏപ്രിൽ 10ന് ഞങ്ങൾ പറഞ്ഞത് കേരള ഗവൺമെന്റിന്റെ ഐ ടി സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പ്രവർത്തനം നടത്തണം
കോവിഡ് 19 പ്രതിരോധിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള സംവിധാനം നമ്മൾക്ക് തന്നെ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും അതിനെ സിഡിറ്റ് ഐടി മിഷൻ തുടങ്ങിയ സർക്കാർ ഏജൻസികളെ വിവരശേഖരണത്തിനും വിശകലനത്തിനുമായി ഏൽപ്പിക്കണമെന്നാണ് പക്ഷേ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഗവൺമെന്റ് പ്രവർത്തിച്ചത് അതിന് ഗവൺമെന്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ച അഫിഡവിറ്റിൽ അവസാനം ഇന്ററിം ഓർഡർ ഇറങ്ങിയപ്പോൾ പറഞ്ഞ വാചകങ്ങൾ ഞാൻ ഒന്ന് വായിക്കാം വർസ്റ്റ് കേസ് പ്രൊജക്ഷൻസ് വിത്ത് റെസ്പെക്ട് ടു ദ സ്പ്രെഡ് ഓഫ് കോവിഡ് 19 coupled with the possibility of sudden spike in cases let the government to anticipate that tracking and tracing of 80 lakh citizens would be necessary it was felt essential that the assistance of a scalable information technology system was to be commissioned additional advocate general veendum parayunu പ്രധാന പോയിന്റുകൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സ്പ്രിംഗ്ലർ കരാറിൽ സർക്കാരിനെതിരെ വിമർശനവുമായി വന്നിരിക്കുന്നു എട്ട് പ്രധാന പോയിന്റുകൾ ഇന്നലെ ഹൈക്കോടതിയിൽ വിവരങ്ങൾ നൽകിയപ്പോൾ സർക്കാർ എട്ട് കാര്യങ്ങളാണ് വ്യത്യസ്തമായി മുൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഹൈക്കോടതിക്ക് വിവരങ്ങൾ നൽകിയത് ഇതിൽ വിവരശേഖരണവും വിശകലനവും അടക്കം സ്പ്രിംഗ്ലറിൽ നിന്ന് നിയന്ത്രണങ്ങൾ സിഡിറ്റിനെ ഏൽപ്പിച്ചു എന്നതടക്കം നിരവധി കാര്യങ്ങളിലാണ് വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്